ആണുങ്ങളെക്കാൾ ശക്തരും കരുത്തരുമാണ് സ്ത്രീകൾ. ചിലരൊക്കെ പറയാറുണ്ട് ഈ ഇമോഷൻസ് അവർ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കും, പ്രത്യേകിച്ച് ആണുങ്ങളാ. ലോകത്തിന്റെ ഒരു അനലിറ്റിക്സ് എടുത്താൽ ഏറ്റവും കൂടുതൽ ആളുകൾ മദ്യപിക്കുന്നത് ആണുങ്ങളാ. കാര്യം അവർക്ക് ഇമോഷൻസ് നിയന്ത്രിക്കാൻ അറിഞ്ഞൂടാ. അപ്പൊ നേരെ എവിടെ പോകും? വെള്ളമടിക്കാൻ പോകും. ഏറ്റവും കൂടുതൽ സ്മോക്ക് ചെയ്യുന്നത് ആണുങ്ങളാ. എന്തുകൊണ്ടാ? ഇമോഷൻസ് നിയന്ത്രിക്കാൻ അറിഞ്ഞൂടാ. സ്ത്രീകൾ കള്ളുടിക്കാനും സ്മോക്ക് ചെയ്യാനൊന്നും പോകാറില്ല. അവർക്ക് ഇമോഷണൽ ഡിസ്റ്റർബൻസ് വന്നാൽ അവർ കരഞ്ഞു തീർക്കും. ആണുങ്ങളെക്കാൾ ശക്തരും കരുത്തരുമാണ് സ്ത്രീകൾ ഇമോഷണലി. അപ്പൊ ഇമോഷൻസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം വേണ്ട രീതിയിൽ, വേണ്ട പോലെ. ആണുങ്ങളോടാണ് ഞാൻ പറഞ്ഞത്, ഹസ്ബൻഡ്സിനോട് പറയുന്നത്, നിങ്ങൾ എക്സ്പ്രസ് ചെയ്യണം. ഇഷ്ടമാണെന്ന് തന്നെ പറയണം. പറയാത്ത സ്നേഹം അറിയാത്ത സ്നേഹമാണ്. അറിയാത്ത സ്നേഹത്തിനകത്ത് ബഹുമാനം ഉണ്ടാവില്ല.